കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള വീഡിയോ ആണ് വന്നത്. നമ്മൾ കുറേ കാലങ്ങളായിട്ട് അൺബോക്സിങ്ങും വ്ളോഗൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നൊരു ടെക് വീഡിയോ ആണ്. അപ്പോൾ നമ്മളൊരു കാറാണ് വണ്ടിയിലെ 4 DC മോട്ടർ ഓപ്പറേറ്റ് ചെയ്യുന്ന, അതുപോലെ 2 സ്വിച്ചും, അതുപോലെ 3 9 വോൾട്ടിൻ്റെ ബാറ്ററി സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാറാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു കാറാണ്. അത് സെറ്റല്ലേ, റിവേഴ്സും ഉണ്ട്, ഫ്രണ്ടും സെറ്റപ്പ് കാറാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാം സ്കിപ്പ് ചെയ്ത് കാണുക. അത് ഉണ്ടാക്കാൻ താല്പര്യമുള്ളവരൊക്കെ അവസാനം വരെ കണ്ട് ഫുള്ള് ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നല്ല വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. നമ്മൾ അധികം സമയം കഴിയില്ല, നേരെ വീഡിയോട്ട് പോകാം. പിന്നെ അതുപോലെ സബ്സ്ക്രൈബും സപ്പോർട്ടും കിട്ടും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കാർ മേക്ക് ചെയ്യാൻ വേണ്ടി നമുക്ക് ആവശ്യമുള്ളത് ഇതുപോലത്തെ ഒരു കാർബോർഡിൻ്റെ പീസാണ്. അപ്പോൾ ഇങ്ങോട്ട് 20 സെൻറ്റിമീറ്ററും, അതുപോലെ ഇങ്ങോട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് 12 സെൻറ്റിമീറ്ററുമാണ്. അപ്പോൾ 12 ഇങ്ങോട്ട് 20, ഇങ്ങോട്ട് 12. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ഒരു 4 DC മോട്ടറും ആവശ്യമായിട്ട് വരുന്നുണ്ട്. 4 DC മോട്ടർ. അപ്പോൾ ആദ്യം നമുക്ക് ഈ DC മോട്ടറിലൊക്കെ ഒരു പോസിറ്റീവും നെഗറ്റീവും വയറൊന്ന് യോജിപ്പിച്ച് വെക്കാം. ഇപ്പം നമ്മളെ എല്ലാ DC മോട്ടറിലും നമ്മളൊരു പോസിറ്റീവും നെഗറ്റീവും വയർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഇതുപോലായിട്ട് ഘടിപ്പിച്ച് കൊടുക്കണം. അതുപോലെ ഈ മോട്ടർ കാണുന്ന ഭാഗമൊക്കെ ഉള്ളിൽ കണക്കൊണ്ട് വരിക. ഇതുപോലെയാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പോസിറ്റീവും നെഗറ്റീവും കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് DC മോട്ടറുകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. അതായതൊക്കെ ഫ്രണ്ട് കാണോ കറങ്ങണേ, ഒക്കെ ബാക്ക് കാണോ കറങ്ങണമൊക്കെ നമ്മളൊരു ഒരു ബാറ്ററി എടുത്തിട്ട് 9 വോൾട്ടിൻ്റെ ഒരു ബാറ്ററിയാണ്, റീചാർജബിൾ ആണ്. അപ്പോൾ അത് വെച്ചാൽ ഞങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ അത് ഫ്രണ്ടിലാണ്. ഓക്കെ, ഇനി ഇത് അതുപോലെ ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് ഫ്രണ്ടിലാണ് നോക്കാം. ഓക്കെ, അപ്പോൾ ഇത് 2 ഫ്രണ്ടിലാണ്. അപ്പോൾ നമുക്കിത് നോക്കാം. ഒക്കെ ഫ്രണ്ടിലാണ്. ഇപ്പോൾ ഒക്കെ സെറ്റ്. നമ്മൾ ഈ പോസിറ്റീവ് നെഗറ്റീവ് കൊടുത്തൊക്കെ കറക്റ്റാണ് എല്ലാം നമ്മളെ DC മോട്ടറുകൾ. അപ്പോൾ നമുക്ക് ഒരു ഗ്ലൂഗൺ എടുത്തതിന് ശേഷം നമുക്ക് അവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ 4 മോട്ടറുകളും നമുക്ക് ഇവിടെ ഒന്ന് ഈ ബോർഡിൽ ഒന്ന് ഫിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം എല്ലാ മോട്ടറിൽ നിന്നൊരു പോസിറ്റീവ് വയറും ഒരു നെഗറ്റീവ് വയറും വരുന്നുണ്ട്. അപ്പോൾ എല്ലാ പോസിറ്റീവ് വയറും കൂടിയും കൂട്ടി യോജിപ്പിക്കുക. അതുപോലെ എല്ലാ നെഗറ്റീവ് വയറും ഒന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് 2 കണക്ടർ ആദ്യം തന്നെ ആവശ്യം വരുന്നുണ്ട്. അതുപോലെ 2 ബാറ്ററി, 9 വോൾട്ടിന് 2 ബാറ്ററിയാണ് നമ്മൾ എടുത്തത്. അപ്പോൾ ഒന്ന് നമുക്ക് ഇപ്പോൾ ഇത് പോസിറ്റീവ് നെഗറ്റീവ് ഇവിടെ കാണാം. അതുപോലെ അപ്പോൾ നമ്മൾ ഒന്ന് പോസിറ്റീവ് നെഗറ്റീവ് ഇങ്ങനെ കൊടുക്കുക. അതുപോലെ ഇതിൻ്റെ അടുത്തൊരു കണക്ടർ കൂടെ ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ ഈ പോസിറ്റീവ് വയർ ഇതിനാണ് കൊടുത്തതെങ്കിൽ ഇതിന് നെഗറ്റീവ് വയറാണ് ഇവിടെ കൊടുക്കേണ്ടത്. അങ്ങനെ തല കുത്തനായിട്ട് 2 നമ്മൾ ഓപ്പോസിറ്റ് ആയിട്ട് നമ്മൾ 2 കൊടുത്തെടുക്കണം. നമുക്ക് ഈ വയറൊന്ന് പോലെ സോൾവ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, സെറ്റ് ആയിട്ട് അതുപോലെ നെഗറ്റീവ് വയറും കൂടെ ഒന്ന് സോൾവ് ചെയ്യും. ഓക്കെ, നമ്മൾ ഒരു കണക്ടറിൻ്റെ പോസിറ്റീവ് വയർ ഇതാണ്, എല്ലാത്തിനും വരുന്ന പോസിറ്റീവും, അതുപോലെ ഇതിന് നെഗറ്റീവ് എല്ലാത്തിനും വരുന്ന നെഗറ്റീവാണ് കൊടുത്തത്. അപ്പോൾ ഇനി അടുത്ത കണക്ടർ നമ്മൾ കൊടുക്കുമ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് കൊടുക്കുക. അതായത് ഇതിനിപ്പോൾ ഈ കണക്ടർ നമ്മൾ പോസിറ്റീവ് ഇവിടെ കൊടുത്തെങ്കിൽ നമ്മൾ ഇനി കൊടുക്കാൻ പോണ കണക്ടറിൻ്റെ നെഗറ്റീവാണ് അവിടെ കൊടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെയാണ് നമ്മളെ ടെക്നിക്കായിട്ട് നമ്മൾ തോന്നിയത്. അതാണ് നല്ലത് തോന്നുന്നുണ്ട്. നമ്മളവിടെ ഷോൾഡർ ചെയ്തു. അതുപോലെ ഒന്ന് ഇവിടെയും ഷോൾഡർ ചെയ്തു. അപ്പോൾ ഒക്കെ സെറ്റായി. അപ്പോൾ നമ്മൾ എന്തിനാണ് ഇങ്ങനെ കൊടുത്തത് പലർക്കും ഡൗട്ട് ഉണ്ടാവും. ഒരു കണക്ടറിൻ്റെ നെഗറ്റീവ് വഴി, അതുപോലെ അതേ സ്ഥലത്ത് നിന്ന് വരുന്ന ഒരു കണക്ടറിൻ്റെ പോസിറ്റീവ് വഴി കൊടുത്തത് എന്തിനാണ് പലർക്കും ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ നമുക്ക് കാണിച്ചു തരാം. നമ്മൾ ഈ ബാറ്ററി ചാർജ് ചെയ്യാൻ വേണ്ടി 2 നമ്മൾ ഇതിനോട് തന്നെ കാണിച്ചത്. അപ്പോൾ ഇതിൻ്റെ പോളാരിറ്റി വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ഇവിടെ കണക്ട് ചെയ്യുമ്പോൾ ഫ്രണ്ടിൽ പോകും. അതുപോലെ ഇതിപ്പോൾ വേറൊരു ബാറ്ററി ഉണ്ടാവുമല്ലോ, നമ്മളൊരു സ്വിച്ചും കൊടുക്കും അതിന്. അപ്പോൾ ഇത് കൊടുക്കുകയാണെങ്കിൽ ഇതിലേക്കോട്ടാണ് പോവുക, കണ്ടില്ലേ. അപ്പോൾ നമ്മൾ പോളാരിറ്റി മാറ്റിയാണ് 2 കൊടുത്തത്. അപ്പോൾ ഒരു സ്വിച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ സ്വിച്ച് ഇടുമ്പോൾ ഫ്രണ്ടോട്ടും, അതുപോലെ ഇതിൻ്റെ സ്വിച്ച് ഇടുമ്പോൾ ഇത് ബാക്കോട്ടും പോകും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു മോഡൽ ഇതിന് ചെയ്തെടുത്തത്. അപ്പോൾ സ്വിച്ചിൽ നിന്ന് വരുന്ന ഒരു വയർ, അത് നമ്മൾ കണക്ടറിൽ നിന്ന് വരുന്ന ഒരു വയറുമായിട്ടൊന്ന് അതിൽ കണക്ട് ചെയ്യാം. അതുപോലെ നമ്മുടെ കയ്യിൽ വേറൊരു കണക്ടറും കൂടി ഉണ്ട്. അതുപോലെ ഒരു സ്വിച്ചും ഉണ്ട്. ആ സ്വിച്ചിലേക്ക് ഈ ഒരു കണക്ടറിൻ്റെ
ഒരു വയർ അത് നമ്മൾ പോസിറ്റീവാണ് ഇപ്പോൾ എടുത്ത് കണക്ടറിന് വരുന്ന പോസിറ്റീവ് വയറാണ് എടുത്ത് ഇത് നമ്മൾ ലെഡിലേക്കൊന്ന് വെച്ച് അവിടെ പിടിച്ച് വെക്കാം ആണ് ചോദിക്കുന്നത്. അപ്പോൾ അതാ ഈ കണക്ടറിന് വരുന്ന ഒരു വയർ നമ്മളെ സ്വിച്ചിന് ലെഡിലേക്കും അപ്പോൾ അതുപോലെ സ്വിച്ചിന് വരുന്ന ഒരു വയറും പിന്നെ ഒരു കണക്ടറിന് വരുന്ന ഒരു പോസിറ്റീവ് വയറുണ്ട്. ഇതുപോലെ തന്നെ മറ്റേ സ്വിച്ച് മറ്റേ ഇതിലും നമ്മൾ ഇതുപോലെ തന്നെ ചെയ്തത് കണക്ടറിന് വരുന്നൊരു പോസിറ്റീവ് ഒന്ന് നമ്മളെ സ്വിച്ചിൻ്റെ ലെഡിലേക്കും അതുപോലെ കണക്ടറിന് ഒരു നെഗറ്റീവ് വയറോടെ ബാക്കിയുണ്ട് അതുപോലെ ഇതിന് വരുന്നൊരു പോസിറ്റീവ് വയറുണ്ട് സ്വിച്ചിന്. അപ്പോൾ നമ്മളത് നമ്മുടെ കാറിലേക്ക് നേരെ ഷോൾഡർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നേരത്തെ ചെയ്ത മോഡൽ തന്നെ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഡിലീറ്റ് കട്ട് ചെയ്യും ഡ്രോപ്പ് ചെയ്യാം പോയി. അപ്പോൾ നമുക്ക് ഒന്നാടെ ഷോൾഡർ ചെയ്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ പറഞ്ഞ മോഡൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒക്കെ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് സ്വിച്ച് ഒരു സ്വിച്ച് നമ്മൾ വടിയും അതുപോലെ ഒരു സ്വിച്ച് ഈ സൈഡിലായിട്ട് വെച്ച് ഫ്ലെക്സ് ചെയ്യാൻ വേണ്ടി പോവാണ്. അത് പ്ലാസ്റ്റിക്കിനോടൊന്ന് ഒത്തിരി കൊടുക്കാം. സെറ്റായി ഇതും അതുപോലെ നട്ടിച്ച് കൊടുക്കാം. അപ്പോൾ മച്ചന്മാരെ നമ്മളെ കണക്ഷനുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വിച്ചുമൊക്കെ ഉള്ളതും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കണക്ടറിന് ഇപ്പോൾ ഇവിടെ നെഗറ്റീവാണ്, ഇവിടെ പോസിറ്റീവ് ആണ് ഈ കണക്ടറിൽ. അപ്പോൾ അപ്പുറത്തെ കണക്ടറിന് വരുന്നത് അത് നെഗറ്റീവ് ആയിരിക്കും ഇവിടെ വരിക. അങ്ങനെ ഓപ്പോസിറ്റ് ആയിട്ട് കൊടുത്ത് അപ്പോൾ ഇവിടെ ഓണാക്കുമ്പോൾ ഫ്രണ്ടോട്ടും ഇവിടെ ഓണാക്കുമ്പോൾ ബാക്കോട്ടും പോകും. അപ്പോൾ അത്ര നമ്മളെ സെറ്റിങ്സൊക്കെ വരുന്നത്. നമ്മൾ ബാറ്ററി എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ റീചാർജർ ബാറ്ററി ഉണ്ട്, ചാർജിങ്ങിനാണ്. ഓക്കെ അപ്പോൾ ഇത് 325 mAh ഒരു 9 വോൾട്ട് റീചാർജബിൾ ബാറ്ററിയാണ്. അപ്പോൾ ഇതിന് കുറച്ചുകൂടി പവർ ഉണ്ടാവും. നമ്മൾ സാധാ HW ബാറ്ററിയും ഇപ്പോൾ നിപ്പോ ബാറ്ററി ഇത് രണ്ടും കൂടി കൂട്ടി ചേർത്ത് അപ്പോൾ 18 വോൾട്ട് എത്ര കിട്ടും. എന്നാലും നമ്മളെ ഈ ബാറ്ററിന് ആ പവർ കിട്ടില്ല. നമ്മൾ കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഇതാ കൊടുക്കും. ഇതിപ്പോൾ ഇവിടുന്ന് വരുന്നതാണ്. ഇതിൻ്റെ പവർ നോക്കി സെറ്റല്ലേ. ഇത് നമ്മൾ ഇതുമ്മ കൊടുത്തു ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാണ്. ഇത് രണ്ടും പാലായിട്ടൊന്ന് കണക്ട് ചെയ്ത് അതിന് ശേഷം ഒന്നിതാ പോസിറ്റീവ് ഇവിടെയാണ് വരുന്നത്, ഇത് നെഗറ്റീവും ഒന്ന് കണക്ട് ചെയ്യാം. പൊക്കെ ഇട്ടു അല്ലേ, അതിൻ്റെ ഒരു പവർ കിട്ടില്ല. എന്നാലും അത്യാവശ്യം ഒരു പവർ ഉണ്ടാവും. അപ്പോൾ ഇത് രണ്ടും കൂടി കണക്ട് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യണത്. എന്നാലും നമ്മൾ ഈ ഒരു ബാറ്ററിൻ്റെ പവർ കിട്ടും. അപ്പോൾ ഇതിന് അത്യാവശ്യം ഒരു 300 റുപ്പീസ് എത്ര ഇതിന് വരുന്നുണ്ട്. ഇത് സാധാ 20 റുപ്പീസ്, ഇതൊരു 30 റുപ്പീസിൻ്റെ ബാറ്ററിയാണ്. ഇപ്പോഴും HW ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ വയറുകളൊക്കെ ഒന്ന് ഇവിടെ ഒന്ന് ഒതുക്കി വെക്കണം, ഒന്ന് ഇൻസുലേഷൻ ചെയ്തെടുക്കാം. അപ്പോൾ വെച്ചാൽ നമ്മളിവിടെ കണക്ടർ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്യുന്നത് ഒരു കണക്ടർ, കാരണം നമ്മൾ ഇങ്ങനെയാണല്ലോ കണക്ട് ചെയ്യുന്നത്. നമ്മൾ ഇതുപോലെയാണ് കണക്ഷൻ വരിക. അപ്പോൾ ഒന്ന് പൊടി വരുമ്പോൾ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്താണ് കണക്ടർ. അപ്പോൾ നമ്മളെ ബാറ്ററി നമ്മൾ ചാർജിൽ നിന്ന് ഓഫാക്കി വെച്ച് ഓക്കെ നമ്മളെടുത്ത് ബാറ്ററി നമ്മളുടെ എടുത്ത് ഇപ്പോൾ സെറ്റായി. ഇപ്പോൾ നമ്മൾ കണക്ഷൻ കൊടുക്കുകയാണ്. കണക്ഷൻ കൊടുത്ത് നേരെ ടെസ്റ്റിങ്ങിന് പോവാണ്. അപ്പോൾ ആദ്യം ഇവിടെ ഒന്ന് പാരലായി കണക്ട് ചെയ്യാം. കണക്ട് ആയിട്ട് മതി ഇങ്ങനെ വെച്ച് അതിന് ശേഷം ഒന്ന് ഇവിടെ കൊടുക്കുക. അതുപോലെ തന്നെ ഒരു കണക്ടറിന് നെഗറ്റീവ് അല്ല പോസിറ്റീവ് ഇതിനും കൊടുക്കും. നമ്മൾ സ്വിച്ച് ഒന്ന് ഓണാക്കി വെക്കാം ജസ്റ്റ്. ഇതാണ് ഓക്കെ സെറ്റ് പവറാണ്. അപ്പോൾ സംഭവം ഓക്കെ. ഇനി നമുക്ക് ഇതൊന്ന് ഇവിടെ ഡബിൾ സ്റ്റിക്കറൊന്ന് ഇവിടെ ഇങ്ങനെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ മച്ചാവർ നമ്മൾ ഫുള്ള് വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ കാറ് നമ്മളിവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം സ്വിച്ച് ഒന്ന് ഓണാക്കി വെക്കാം. ഓക്കെ വർക്കിംഗ് ആണ്. ഓക്കെ സെറ്റ്. അപ്പം നമ്മളിപ്പോൾ കൊടുത്തിട്ട് ഇത് ഫ്രണ്ടും ഇത് ബാക്കും ആണ്. ഇതാണ് പവർ. ഞാൻ പറയാം റീചാർജബിൾ 1 പവറാണ്. മറ്റേ രണ്ടെണ്ണം വന്നാലും ഇതിൻ്റെ ആ പവർ കിട്ടില്ല, റീചാർജബിളിൻ്റെ ആ പവർ കിട്ടില്ല. അപ്പോൾ മനസ്സിലായില്ലേ. അപ്പോൾ നമുക്ക് നേരെ ടെസ്റ്റിലേക്ക് എടുക്കാം.
ഇപ്പം നമ്മളൊരു എക്സ്പെരിമെൻറ്റ് നടത്തിയിട്ടൊരു സംഭവം ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ മേലോട്ടൊരു പ്ലൈവുഡിൻ്റെ പീസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കാറ് മുകളിലോട്ട് കയറുമോ നോക്കാം. നമ്മൾ നോക്കാം, ഉറപ്പൊന്നുമില്ല. നമ്മൾ മുകളിലോട്ടുള്ള സംഭവം സക്സസ് ആയിട്ടുണ്ട്. നമ്മളിത് താഴത്തേക്കൊന്ന് വെറുതെ വിടുകയാണ്. ഇനി വേറെ എന്തെങ്കിലും ചെയ്ത് നോക്കാം. ഓക്കെ, റീബൗണ്ട് അടിച്ച് ഒന്നിന് കിട്ടോ. സെറ്റാണ് സംഭവം. യെസ്, മറിഞ്ഞും തിരിഞ്ഞൊക്കെ പോവും. അപ്പോൾ ഇതും അതുപോലെ തന്നെ കുറച്ച് സ്ലൈഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ നമുക്കിതൊന്ന് കയറി നോക്കാം. ഒരു കയറ്റം മതി തന്നെ ഉണ്ടാവും. ഓക്കെ, ഇനി പോണ്ട ഇവിടെ ഒന്ന് ആട് പോണ്ട. ഓക്കെ, ഓണാക്കിയോ. ഓക്കെ, ഇതൊക്കെ സിമ്പിളാല്ലേ. ഇതൊക്കെ എന്ത് താഴത്തേക്ക് വിടണ്ട, താഴത്തേക്ക് പോകും. ഓക്കെ, സെറ്റ്. ആവശ്യമായി തിരിച്ചെടുക്കി. കാക്കാട് മാറ്റാം. പൊളി. ഈ ചെറിയൊരു ചാട്ടാണ്, മാത്രമൊന്നുമില്ല താഴത്തേക്ക്. ഓക്കെ, ഇപ്പോൾ നമ്മൾ 2 സ്വിച്ച് വെച്ചിട്ട് പറഞ്ഞല്ലോ. അപ്പോൾ അത് ബ്ലാക്ക്, നമ്മൾ നേരത്തെ നല്ല ക്ലിയർ ആയി കാണിച്ചിട്ടില്ല. ഇത് ബ്ലാക്ക്, അതായത് ഇത് ഫ്രണ്ടിലോട്ട് പോകാനുള്ളതും ഇതുപോലെ ഇത് റെഡ് റിവേഴ്സ് പോകാനുള്ളതും. അപ്പോൾ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ ഇത് ഫ്രണ്ട്, ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഇതിപ്പോൾ ഇങ്ങോട്ട് റിവേഴ്സ്. ഇതിപ്പോൾ കാണിച്ചു തരാം. കുറച്ച് ബാക്കോട്ട് കാണിച്ചിട്ട് ഇതിപ്പോൾ ഫ്രണ്ടാണ്. നമ്മളിപ്പോൾ ഈ സ്വിച്ച് തൊടുകയാണെങ്കിൽ പവറില്ല ബാറ്ററി, അതാണ് ഇത് റിവേഴ്സ്. നമ്മൾ മനസ്സിലാവില്ലേ, നമ്മളെ ഫ്രണ്ടിലോട്ടുള്ള ബാറ്ററിയാണ് ഏറ്റവും പവറാവുന്നത്. റിവേഴ്സ് നമ്മൾ പവറുള്ള ബാറ്ററി കിട്ടിയില്ല. ഇത് റിവേഴ്സ്. ഇപ്പോൾ ബ്ലാക്ക് കൊടുക്കുകയാണെങ്കിൽ റിവേഴ്സ്. സംഭവം കൂടിയിട്ടില്ലേ, സംഭവം പൊളിയാണ്. ഓക്കെ, മച്ചാമാരെ ഈ കല്ല് അപ്പോൾ ആദ്യം നമുക്കിത് എത്ര കിലോ ആണ് നോക്കാം. അതുപോലെ തന്നെ ഇത് നമ്മളെ വണ്ടി താങ്ങുമോ എന്നും കൂടി നോക്കാം. നമ്മളിവിടെ കാണിച്ചെടുക്കുക എത്ര കിലോ ആണ്. ഓക്കെ, 4.50 കിലോ ആണിത് വരുന്നത്. അപ്പോൾ ഇത് നമ്മളെ കാറ് താങ്ങുമെന്ന് നമുക്ക് നോക്കാം. ഇനി നമുക്ക് നമ്മളെ കല്ല് മെല്ലെ ഒന്ന് വെച്ചെടുക്കാം. ഓക്കെ, ബാലൻസിലാണ്. നമുക്ക് ഈ കല്ലിൻ്റെ വെയിറ്റ് കൂടി നോക്കാം. ഓക്കെ, 5.25 ആണ്. താങ്ങോ 5.250 കിലോ ആണ് ഇപ്പോൾ നമ്മളെ ഈ വണ്ടി താങ്ങിയിരിക്കുന്നത്. എങ്ങനെ സാധിക്കണോ? ഓക്കെ, 5.25 പ്ലസ് 8 കിലോ, 8 കിലോ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഏകദേശം 2 കിലോൻ്റെ മുകളിലുണ്ട് ഇതിൻ്റെ ഭാരം. അപ്പം നമ്മൾ നോക്കാം, ഇതും കൂടി നമ്മളെ വണ്ടി താങ്ങും. റിസ്ക്കാണ്, നോക്കാം. 5 കിലോ സംതിങ് വരുന്ന ഒരു കല്ലാണത്. അതുപോലെ തന്നെ ഇത് 2 കിലോ സംതിങ് വരുന്നുണ്ട്. മൊത്തം നമ്മളിതിൽ നോക്കുമ്പോൾ 8 കിലോ വരുന്നുണ്ട് ഇതിൻ്റെ ഭാരം. നമുക്ക് ഒന്ന് ഓണാക്കാം. കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അച്ഛന്മാരെ, ഇന്നത്തെ നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് കരുതുന്നു. അപ്പം ഇന്നത്തെ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മനസ്സിലായിരുന്നു. അത്യാവശ്യം ഒരു ഓഫ് റോഡ് അതിൽ തന്നെയാണ്. അപ്പോൾ സെറ്റ് സംഭവമാണ്, നിങ്ങൾ കണ്ടില്ലേ വീഡിയോയിലുള്ള കുറച്ച് ട്രെയിനും കാര്യങ്ങളൊക്കെ. അപ്പം നമ്മളിത് RC ആക്കാൻ വേണ്ടി വിചാരിക്കുന്നുണ്ട്. അപ്പം
ഇതുപോലത്തെ യൂസ്ഫുൾ ആയ വീഡിയോസ് ഒക്കെ വരുന്നതായിരിക്കും. ഇതുപോലെ റിമോട്ടൊക്കെ ആക്കിയിട്ട് കുറച്ച് മോഡൽ നമ്മളിങ്ങനെ ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മൾ ഇതിന്റെ പ്ലാൻ കംപ്ലീറ്റ് ആയിട്ടില്ല. സംഭവമൊക്കെ അടിപൊളിയാണ്, നല്ല പവറൊക്കെ കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഉണ്ടാക്കി വെക്കുന്നവർക്കൊക്കെ അതിന്റെ ഫുള്ള് ഡീറ്റെയിൽസ് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. അപ്പം ഇനി അതുപോലത്തെ യൂസ്ഫുൾ ആയ വീഡിയോസ് വരുന്നതായിരിക്കും. അതുവരെയും ഗുഡ് ബൈ.